ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷസാസ് ഡ്രീംസ്. അപ്പോൾ ഇന്ന് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പ്രാങ്കല്ല, പിന്നെ ചാലഞ്ചല്ല, ഒന്നുമില്ല. നമ്മളിന്നൊരു ഫാമിൽ പോയ വീഡിയോ ആണ് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ കുറേ താറാവ്, കോഴി, കാക്ക എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. അപ്പോൾ നല്ല രസമുണ്ട് ഞാൻ അവിടെ പോയതോ. എന്നിട്ട് നമ്മളിവിടെ ഒരു കിണർ കണ്ട, വെള്ളം ഇങ്ങനെ ചെടിക്ക് പാസ്സാവുന്ന കിണർ. ആ കിണറിൽ എന്താ പറയുക, എന്തോ ഇടിഞ്ഞു വീണ പോലെ ഉണ്ട്. ഭയങ്കര താഴ്ച, ഭയങ്കര. പിന്നെ ഇവിടെ കുറേ സാധനത്തിൻ്റെ ട്രീസ് ഉണ്ട് കേട്ടോ. താറാവ്, പിന്നെ ഇത് കോഴിക്ക്, താറാവുക്ക്, കാക്കക്കെല്ലാം വെള്ളം കുടിക്കേണ്ട സ്ഥലം. അങ്ങനത്തെ എല്ലാവർക്കും വെള്ളം കുടിക്കുന്ന സ്ഥലം. അമ്മക്ക് കുടിക്കാൻ പറ്റില്ല കേട്ടോ, പക്ഷെ അവിടെ ആനിമൽസിന് മാത്രം കുടിക്കേണ്ട സ്ഥലം അത്. പിന്നെ ഇവിടെ കുറേ നാരങ്ങ ട്രീ ഉണ്ട്, പിന്നെ അങ്ങനത്തെ കുറേ ട്രീകളുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ ചെടി ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് അതൊക്കെ വളർന്ന് വരുന്ന ഇല്ല. അപ്പോൾ നമ്മളെ കൈമേൽ 3 നാരങ്ങ കിട്ടി. അതാണ് എനിക്ക് കാണിച്ചത്. 3 നാരങ്ങ കിട്ടി. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തിന്നോക്കിക്കൊന്നുമില്ല. അതിൻ്റെ കളർ കണ്ടിട്ട് നല്ല രസമുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ കുറേ പച്ചപ്പുല്ല്, അത് കുറേ സാധനങ്ങൾ. പിന്നെ സാക്കിഫ് അതോടി പോന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ മണ്ണ് ഒഴിക്കുന്നുണ്ടായിരുന്നു, ഓരോ സീഡ്സ് വെച്ചിട്ട് പിന്നെയും പ്ലാന്റ്സ് വരാൻ. പിന്നെ നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടേ നിന്ന്. ഇത് പിന്നെ നമ്മളിപ്പോൾ വന്ന സ്ഥലം തന്നെ. ഇത് വെറുതെ ഒന്നും കൂടി ക്ലിപ്സ് എടുത്തുന്നില്ലയോ. പിന്നെ ഇവിടെയാണ് എല്ലാ ടൈപ്സ് ട്രീസും ഉള്ളത്. അപ്പോൾ ദാറ്റ്സ് ഓൾ. പിന്നെ ഇതൊക്കെ ഉണ്ടോ കുഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ പുതിയ പ്ലാന്റ്സ് വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുഴിച്ചിട്ടാണത്. ഇതിന് മുമ്പേ നമ്മൾ വന്നത് ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇവിടെ ഒന്നുമില്ല. അത് ഭയങ്കര സാഡായിപ്പോയി കേട്ടോ. സോ ഇവിടെ കുറേ പച്ചപ്പുല്ലുകളുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, വേറെ ഒന്നുമില്ല കാണാൻ. So that's all about today's video. If you like my video, like, share and subscribe. Assalamu alaikum rahmatullahi wa barakatuh. നമുക്ക് ഇവിടെ വന്നൊരു നാട്ടിൽ പോയ ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.